ഹലോ ഫ്രണ്ട്സ്, മഹരി പറഞ്ഞ പുത്തിരി വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ടിട്ട് ഞാൻ എന്താണ് ഓഡിയോ ഇടാത്തതെന്ന് കരുതി മിക്കായിരിക്കും എല്ലാവരും. കാരണം എന്താണെന്ന് വെച്ചാൽ വെറുതെ നമ്മളെ ഈ ഒരു എംപ്റ്റി ഹാക്കർ എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ട് എടുത്ത് നോക്കിയതാണ്. ഹാക്കിംഗ് ഒന്നും അല്ല കേട്ടോ ഗൈസ്, നമ്മൾ വെറുതെ പേരിട്ടിട്ട് ഒരു അക്കൗണ്ട് ആക്കി. ഒരു അക്കൗണ്ട് എടുത്ത് നോക്കുമ്പോൾ 4 വെപ്പണ്ട് പോലെ വൗച്ചർ ഉണ്ടായിരുന്നു. അത് അടിച്ച് സ്പിന്നാക്കിയപ്പോൾ 5-ാമത്തേലാണെനിക്ക് പെർമിനൻ്റ് അടിച്ചാണ്. ഞാൻ ഇത് പെർമിനൻ്റ് അടിക്കുമെന്ന് കരുതി വീഡിയോ ഇട്ടോ ഒന്നും അല്ല, അഥവാ അടിച്ചാലോ എന്ന് കരുതി ഇട്ടതാണ്. അതുപോലെ കളിക്കാനാണെങ്കിൽ വിചാരിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു, വെറുതെ വരിക, എന്തെങ്കിലും ക്ലെയിം ചെയ്യുക, സ്പിൻ ചെയ്യുക, അങ്ങനത്തേന് വേണ്ടി മാത്രം വന്നായിരുന്നു. ആ സിഡിയായിട്ടാണ് ഞാൻ മിനിയൂസി പെർമനൻറ്റും കൂടി അടിച്ചതിൻ്റെ ആ മോഹനെ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ഇപ്പം അവസ്ഥയായിരുന്നു. ഓക്കെ, മിനിയൂസിൻ്റെ പവർ ചെക്ക് ചെയ്യാൻ ഇവിടെ കുറേ പേര് നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരാ അനങ്കാണ് നിൽക്കുകയാണെങ്കിൽ നമുക്ക് പവർ ഒന്ന് ചെക്ക് ചെയ്യാമായിരുന്നു. ഓക്കെ ഓക്കെ, 93 അടിച്ചോട്ടൊക്കെ കയറുമ്പോൾ 93 വെച്ചൊക്കെ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് മിക്കവാറും മിനിയൂസ് വെച്ചിട്ടുള്ള കിടുക്കാച്ചി മാച്ചാക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ മാച്ചിൽ മിനിയൂസ് കിട്ടുമോ എന്തോ. ഓക്കെ, നമ്മൾ ന്യൂ മാപ്പിലാണ് കളിക്കുന്നത്. അപ്പോൾ മാപ്പ് നമ്മൾ മെയിൻ അക്കൗണ്ടിൽ ഒരൊട്ടം കളിച്ചാണ്, പിന്നെ ഈ ഒരു അക്കൗണ്ട് ആദ്യമായിട്ടാണ് മാപ്പിൽ കളിക്കുന്നത്. ഓക്കെ, എവിടെ ഇറങ്ങണമെന്നും എനിക്കൊരു കിടുക്കം കിട്ടുന്നില്ല. സ്ഥലങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. സാധാരണ റൈറ്റ് സ്ഥലത്തിൽ ഇറങ്ങിയിട്ടുണ്ട്, ബേസ് ക്യാമ്പിൽ ഇറങ്ങിയിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട്. ബേസ് ക്യാമ്പ് എവിടെ ഓരോരുത്തർ ചെയ്യുന്ന അത് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, ചെയ്യാലും ബേസ് ക്യാമ്പിലേക്ക് വെച്ചുപിടിക്കാം. റൈ എന്നുള്ള സ്ഥലത്ത് ഞാൻ ഒരൊട്ട് ഇറങ്ങിയാണ്. അങ്ങനെ ഫുള്ള് മണ്ണ് അങ്ങനത്തെ സ്ഥലമാണ്. ഇനി ബേസ് ക്യാമ്പിലേക്ക് ഇറങ്ങിയിട്ട് ഓക്കെ ഗൈസ്. ഓക്കെ, ആരൊക്കെ ഇപ്പൊ തന്നെ കില്ലിങ്ങാണ് കടിക്കുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ഇറങ്ങിയിട്ട് കില്ലിട്ട് നമുക്ക് നോക്കാം. കിണലാണെങ്കിൽ ഒറ്റ എനിമി സ്പോട്ട് ചെയ്തിട്ട് പോലുമില്ല, അവസ്ഥയാണെന്ന് തോന്നുന്നുണ്ട്. കിണറിൽ ഒറ്റ എനിമി പോലും സ്പോട്ടും ചെയ്തിട്ടില്ല. ഓക്കെ, ശരി, പെട്ടെന്ന് ലൂട്ട് എടുത്തതിന് ശേഷം ആകാശത്ത് നല്ല എനിമീസ് വരുന്നുണ്ടെങ്കിൽ അമ്മമാരെ കില്ലടിക്കാൻ പറ്റുമോ നോക്കാം. ആകാശമൊക്കെ നോക്കുകയാണെങ്കിൽ കാലി അടിച്ച് കിടക്കുകയാണ്, ഒരു എനിമി പോലും വരുന്നില്ല. ഓക്കെ, ഇതേതായാലും വെച്ചുപിടിച്ച ശേഷം ലൂട്ടിങ് ആണ് കിടക്ക കയറിയടിക്കുക, അതിനാണ് ഞാൻ നിൽക്കുന്നത്. ഓക്കെ ഓക്കെ, ഇപ്പോഴും കാലിയാണ്, ഒരൊറ്റ എനിമി പോലും ഏത് സൈഡിന്നായിട്ട് വരുന്നില്ല. ഓക്കെ, മിനിയൂസ് കിട്ടുമോ നോക്കിക്കൊണ്ടാണ് ഞാൻ നടക്കുന്നത്. മിനിയൂസ് കിട്ടിയാൽ നമുക്ക് പെവറാക്കിയിട്ട് സ്കിന്ന് വെച്ച് കളിക്കുക. ഓക്കെ, എല്ലായിടത്തും എംടണൊക്കെ കിടക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു ബാഗിൽ നിന്ന് ആ ഒരു USP ഒഴിവാക്കുക. അതാകുമ്പോൾ മിനിയൂസ് കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് കാണും, മറ്റേത് നമ്മൾ മിനിയൂസ് കാണില്ല. അതുകൊണ്ടാണ് ആ ഒരു ഇത് ഒഴിവാക്കിയത്. ഇവിടെ നിന്നാണെങ്കിൽ ഒരു എനിമിയുടെ സൗണ്ട് കുറേ നേരമായിട്ട് കേൾക്കുന്നുണ്ട്. പക്ഷെ അവനെ ഞാനും തപ്പിക്കൊണ്ടേ ഇരിക്കുകയാണ്, പക്ഷെ കാണുന്നില്ല. ലാസ്റ്റ് നോക്കുമ്പോൾ ചേക്കൻ നമ്മളെ സൈഡിൽ തന്നെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു, നേരെ അടിച്ച് അവനെ തീർത്തിട്ടുണ്ട്. ഓക്കെ, ശിവൻ്റെ ലൂട്ട് ബോക്സിലും മിനിയൂസി ഇല്ല, മിനിയൂസി തപ്പി നിൽക്കാറ് ഇന്ന് നമ്മളെ മരിക്കും കൈസ്. അവസ്ഥയാണ്. 3 ക്ലൂവാളൊക്കെ സെറ്റായിട്ടോ. ഓക്കെ, പെവർ ഇതിന് മേളിൽ ഒന്നുമില്ല, വെറുതെ പോയി നോക്കിയിട്ട് കാര്യമില്ല. കിച്ച് ഇവിടുത്തെ ലൂട്ടൊക്കെ മറ്റേ എനിമി എടുത്തെന്ന് തോന്നുന്നുണ്ട്, അവിടെയാണെങ്കിൽ ഒന്നും കാണാനുമില്ല. ഓക്കെ, സമ്മാണി മിനിയൂസും തപ്പി, ഒരു ഇതായിട്ടുണ്ട്. വല്ല കില്ലും എടുക്കാൻ പോവായിരുന്നു ഇതിൽ നല്ല. ഗ്രോസൊക്കെ കയ്യിൽ വെച്ചിട്ട് മിനിയൂസും തപ്പി നടക്കാന്ന് പറഞ്ഞ അവസ്ഥ അതിലും വലുതില്ല ഗൈസ്. വല്ല ടോക്കണെങ്കിലും തന്നിരുന്നെങ്കിൽ നമുക്ക് വല്ലതും വാങ്ങാനൊരു ബാഗാണ് ആദ്യം എടുക്കേണ്ടത്. കാരണം ബാഗ് ഇത്രയുടെ ലെവൽ 1 ബാഗ് ഒന്നും കിട്ടിയിട്ടില്ല. അതിലാണെങ്കിൽ സ്പേസ് ഓവറായിട്ടുണ്ട്, ഒന്നും എടുക്കാൻ പറ്റാത്ത അവസ്ഥയും കൂടി ആയിട്ടുണ്ട്. ഓക്കെ, കുറച്ച് ടോക്കൺ കിട്ടി, എത്ര കിട്ടിയെന്ന് എനിക്കും വല്ല പിടുത്തല്ല. ഓക്കെ, ബാഗ് എടുക്കാൻ ടോക്കണ് ആയിട്ടുണ്ട്. അവിടെ പെട്ടെന്ന് വെൻഡിങ് മെഷീനിൽ കയറിയതിന് ശേഷം ഒരു ബാഗ് എടുത്തിട്ട്
പേപ്പറാക്കാം. മുക്കീസ് ഇവിടുത്തെ ലൂട്ടൊക്കെ ആരോ അടിച്ചു മാറ്റിയിട്ടുണ്ട്. ശനിമിയെ കാണല്ല, ലൂട്ടില്ല. ഇത് നമ്മൾ നേരത്തെ വന്ന സ്ഥലമാണോ? മുക്കീസ് നേരത്തെ ഇതുപോലെ ഓ ഓ പറഞ്ഞ പോലെ തന്നെ പേടിച്ചൊരു എനിമി ഉണ്ട്. ഓക്കീസ് ഇതൊക്കെ നമുക്ക് മിനിയൂസ് വെച്ചിട്ട് കിട്ടേണ്ട കില്ലാണ്. അതൊക്കെ ഈ ചുരുപ്പാള് നമ്മളെ കൊണ്ട് യു എം പി വെച്ചിട്ട് എടുപ്പിച്ചു. ഗീസ് പെട്ടെന്ന് തന്നെ ഒരു ബാഗ് വാങ്ങാം, അതാണ് ഏറ്റവും നല്ലത്. മറ്റൊരാണ് ഈ ബാഗിൽ സ്പേസും ഇല്ല. ഓക്കെ വീണ്ടും ടോക്കണും ഞാൻ കിട്ടുന്നുണ്ട്. വല്ല ഗ്ലൂ വാള് വാങ്ങുന്നതായിരിക്കും ബെറ്റർ. ഓക്കെ എന്തെങ്കിലും ഗ്ലൂ വാളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. മിനിയൂസി ആണെങ്കിൽ ഇപ്പോഴും കിട്ടിയിട്ടില്ല. മിനിയൂസിയും തപ്പി നമ്മളൊരു ഇതായിട്ടുണ്ട്. ഇനി വല്ല ലൂട്ട് ബോക്സും എടുക്കാമെന്നാണ് ഞാനും വിചാരിച്ചത്. നമ്മൾ തപ്പി തന്നിട്ട് ഒരു കാര്യമില്ല, കിട്ടില്ല എന്ന് ഉറപ്പാണ്. ഓക്കെ ഇനിയാണെങ്കിൽ 32 എനിമീസ് ആ ലൈവ് ഉണ്ട്. ഒരുത്തം പോലും നമ്മളെ അടുത്തേക്ക് പോലും വരുന്നില്ല. ഒക്കെ നമ്മൾ കണ്ടുപിടിച്ച് അടിക്കണം ഗൈസ്. ഓക്കെ അവിടെയാണ് ഈ സ്കാനറുണ്ട്. ഓ ഫ്രണ്ടിലാണെങ്കിൽ എനിമി നമ്മളെ അടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. നേരെ അവനെ തീർത്തിട്ടുണ്ട്. ഓക്കെ അവൻ്റെ ലൂട്ട് ബോക്സിലെ മിനിയൂസി മിനിയൂസിയോ ചേട്ടാടാ, ഒരു യു എം പി വാഹനം വെച്ചിട്ട് വരുന്ന മൊച്ചലാണ് അധികവും. സോറി യു എം പി അല്ല, യു എസ് പി ആണ് ഉദ്ദേശിച്ചത്. യു എം പി ആണ് വായിൽ വന്നത്. ശരി എന്നാ ഉച്ചത്തേ ലൂട്ട് ഞാൻ അടിച്ചു മാറ്റിയതിന് ശേഷം നമുക്ക് വെച്ചു പിടിച്ചിട്ട് അടുത്ത എനിമി അടിക്കാൻ. ഓക്കെ വീണ്ടും ഈ ഒരു വാള് അങ്ങനത്തെ സാധനങ്ങൾ കയ്യിലേക്ക് കയറി വരുന്നുണ്ട്. ഫ്രണ്ടിലാണെങ്കിൽ രണ്ട് എനിമീസ് തമ്മിൽ വൻ ഫൈറ്റ്. ഇടയിൽ കയറി ചെന്നിട്ട് പക്ഷെ ബാക്കിലാണെങ്കിൽ ഒരു എനിമിയും കൂടെ ഉണ്ട്. അതാണെങ്കിൽ ഏത് സൈഡിലാണ് നിൽക്കുന്നതെന്ന് എനിക്ക് വലിയ പിടുത്തം കിട്ടിയില്ല. ഓക്കെ ചെറിയ ടോപ്പിൽ എനിമി ഉണ്ടോന്ന് സംശയമുണ്ട്. ടോപ്പിൽ നിന്ന് ആരും കാണാൻ. ഓ മിനിയൂസി മിനിയൂസിസ് ഇപ്പം മാറി എടുക്കാതെ പോയിരുന്നേനെ. ഓക്കെ ഇതിൽ ഈ ശിവർന്നാണെങ്കിൽ ഒരു എനിമിയുടെ പൊതേ വരുന്നത്. ഓ ഗൈസ് കിടുക്കാച്ചിയാണ് മിനിയൂസി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ല പവർ ഉണ്ട്. ഓക്കെ എൻ്റെ എസ് എം ജിയുടെ എമ്മൊക്കെ തൂത്തുവാര. മറ്റേത് മിനിയൂസി ആണെങ്കിൽ ഓക്കെ ഇവിടെയാണ് ഈ വെസ്റ്റ് ഉണ്ടായിരുന്നു. വെസ്റ്റ് അപ്ഗ്രേഡ് പിന്നെ അപ്ഗ്രേഡ് ചെയ്തതിന് ശേഷം ലെവൽ 4 വെസ്റ്റ് ആക്കാം. എന്നിട്ട് നമുക്ക് പെവറാക്കാം. ഓക്കെ എ സി ഐറ്റ് കിടക്കൂ. അവിടെ വൻ ഫൈറ്റ് വീണ്ടും തുടങ്ങി. എന്നിട്ട് പെട്ടെന്ന് വെച്ചിട്ട് ശേഷം ആ ഒരു ഫൈറ്റ് എടുക്കുന്ന മിനിയെ പെട്ടെന്ന് തീർക്കും ഗൈസ്. അവിടെ വീണ്ടും ഫൈറ്റാണ്. രണ്ട് എനിമീസ് തമ്മിൽ വീണ്ടും ഫൈറ്റ് എടുക്കുന്നുണ്ട്. ഓ ദേ ഗൈസ് ഒരു എനിമിയെ സ്പോട്ട് ചെയ്തു. ലോങ് ആയതന്നെ ഹെഡ് ഷോട്ട് റേറ്റ് കുറവാണ്. ഗൈസ് അവൻ്റെ കിളി പോയി. അദ്ദേഹം അവനെയും കൂടി അടിച്ച് തീർത്തിട്ടുണ്ട്. ഹെഡ് ഷോട്ട് അടിക്കാൻ വേണ്ടിയാണ് സ്കോപ്പ് ചെയ്ത്, പക്ഷേ ഹെഡ് ഷോട്ട് കയറിയില്ല. അങ്ങനെ നല്ല ഗ്ലൂ വാള് ഞാനൊക്കെ വെച്ചിട്ടുള്ള മുതലാണ്. ഓക്കെ ചെന്തല് വെച്ചിടിക്കുകയാണ്. 24 എനിമീസ് അലൈവ് ഉണ്ട്. വെസ്റ്റൊക്കെ നോക്കി നോക്കുക. ലെവൽ 4 വെസ്റ്റ് വൈറ്റ് ആക്കിയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഓക്കെ ഓക്കെ സി ഒരു ഭാഗത്തിടുന്ന എനിമീസ് ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. പെട്ടെന്ന് തന്നെ മഷ്റൂം അടിച്ചതിന് ശേഷം വേറെ വല്ലയിടത്തേക്കും വെച്ചിടിക്കുക. ഓക്കെ ഈ ഒരു ഇതെന്താണെന്നറിയില്ല, സ്കൂൾ സ്കൂളാണോ എനിക്കതൊന്നും മനസ്സിലായില്ല. ഇവിടെ എനിമി ഉണ്ടോയെന്നും അറിയില്ല. ഓക്കെ എന്ത് നമുക്ക് ഉള്ളു ഭാഗത്തൂടെ പോയി നോക്കാം. ഇവിടെ ഒരു വെൻഡിങ് മെഷീനും കൂടെ ഉണ്ട്. അവിടുന്ന് വല്ല എടുക്കാൻ പറ്റിയായിരുന്നെങ്കിൽ എടുക്കുകയും കൂടെ ചെയ്യാം. ഓ പറഞ്ഞു വരുന്നില്ല. ഒരുത്തനാണെങ്കിൽ ഓടിപ്പോകുന്നു. അവനെ കൂടെ അടിച്ച് തീർത്തിട്ടുണ്ട്. ഓക്കെ സി ഇവിടെ വെൻഡിങ് മെഷീൻ ഉണ്ട്. അത് എവിടെയാണ് എന്നാണ് ഞാൻ നോക്കുന്നത്.
ഓ ഇവിടെയാണോ? എങ്കിൽ പറയട്ടെ മൊന്നു സി ഓക്കെ സാറേ, വെൻഡിങ് മെഷീന്ന് റിപ്പയർ മാത്രം തൂത്തു വാരി ഗ്രോസ മാറ്റി നല്ല വൺ ടാപ്പ് എസ് കേസ് എടുത്തിട്ടുണ്ട്. വൺ ടാപ്പ് അടിച്ചിട്ട് ഓ ഓക്കെ, ഫുൾ ഹെഡ് ഷോട്ട് അടിക്കാനാണ് ഞാൻ നോക്കുന്നത്. പക്ഷേ ആ ഒരു സ്കോപ്പ് മാറ്റുമ്പോൾ ഇനിയുടെ മേലെ തന്നെ സ്കോപ്പ് വീഴുന്നുള്ളൂ, എന്താ അറിയില്ല. ഓക്കെ ഓക്കെ, സമ്മതിൽ ഓപ്പണിലൂടെ ഓടുകയാണ്. ഇല്ല പ്രോ പ്ലേയേഴ്സും ഉണ്ടെങ്കിൽ മിക്കവാറും അമ്മ തല ഒളിയുന്നതായിരിക്കും. ഓക്കെ, ആ ഒരു കട്ടാന കട്ടാനല്ല മറ്റേ സാധനം വെച്ചിട്ട് വെട്ടിക്കൊല്ലാണെന്നൊക്കെ ഉണ്ട്. ഓ മോസ്റ്റ് ട്രിക്കീസ്. മോസ്റ്റ് ട്രക്കിനൊക്കെ ഇത്രയും പവറൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, സിന്തലും സ്കാനറും കൂടെ വന്നിട്ടുണ്ട്. ഓ ഫ്രണ്ടിൽ തന്നെ ഇനിമിയുണ്ട്. ഓ എത്ര ട്രാക്ക് ചെയ്തു, ഹെഡ്ഷോട്ട് കയറുന്നില്ല. ലാസ്റ്റ് ഞാൻ യു എം പി സെലക്ട് ചെയ്തു, കാരണം നിങ്ങളും കണ്ടിട്ടുണ്ടാവും എത്ര ട്രാക്ക് ചെയ്തു, ഹെഡ്ഷോട്ട് കയറുന്നില്ല, എന്താ അറിയില്ല. ഓക്കെ ശേലം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിലാണെങ്കിൽ ഒരു എനിമി ഉണ്ട്, ഫ്രണ്ടിലാണെങ്കിൽ വേറെ എനിമിയും കൂടെ ഉണ്ട്. സൈഡിലുള്ളവനെ സ്പോട്ട് ചെയ്തു. ഓക്കെ, ലാസ്റ്റ് ഒരു ഹെഡ് ഷോട്ട് കയറി. ഇതിൽ ബാക്കിലാണെങ്കിൽ ഒരു എനിമി എവിടുന്ന് അടി വരുന്നില്ല. ഓക്കെ, അവനെയും കൂടി കിട്ടിക്കാച്ച് വൺ ടൈം അടിച്ചിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു എനിമിയും കൂടി ഉണ്ട്, അവനാണെങ്കിൽ ആ ഒരു സൈഡിലൂടെ ഓടി പോകുന്നു. ഓക്കെ, ഇനി മിനിയൂജി എടുക്കാം. മിനിയൂജിക്കാണെങ്കിൽ അത്ര ആക്യുറസി ഇല്ല. ഓക്കെ, ചെയ്താൽ അവസാനം അവനെ കൂടെ നെക്കി പിടിച്ചിട്ടുണ്ട്. ഓ ഗൈസ്, പക്കാ ഷോട്ടിലാണെങ്കിൽ ഒരു എനിമി കൂടി ഉണ്ടായിരുന്നു. മിനിയൂജി വെച്ചിട്ടാണെങ്കിൽ ഫുള്ളി റെഡ് ഡോട്ട് വെച്ച് ഒരു എനിമിയും കൂടെ അടിച്ചിട്ടുണ്ട്. ഓക്കെ, സ്കോപ്പിലാണെങ്കിൽ ഒരു എനിമിയും കൂടെ ഉണ്ട്, വേറെ ഒരുത്തിൻ്റെ കില്ലും കൂടെ പോയി കൊണ്ടിട്ടുണ്ട്. ഓക്കെ, അവരാണെങ്കിൽ ഒരു ഡാമേജും കൂടെ കൊണ്ട ചാവുന്ന അവസ്ഥയായിരുന്നു. ഓക്കെ, നേരെ എസ് കേസ് മാറ്റി എസ് യു ഡി എടുത്തിട്ടുണ്ട്. ഇനി കിട്ടിക്കാച്ച് വൺ ടേബ് അടിച്ചിട്ട് ഓരോരുത്തർ അടിക്കണം. ഇസ്തേ ഒരുത്തിന് ആ ഒരു മേളിലൂടെ ഓ എത്രയാടാ ഇരുമി ചെന്നിട്ട് ആ മോനെ. അവന്മാർ ഇരട്ട സഹോദരന്മാരാണെന്ന് തോന്നുന്നുണ്ട്. ഓ ഗൈസ്, ഇവിടെയാണെങ്കിൽ കൂട്ടടിയാണ്, ആർക്കെയോ ഉടുപ്പിക്കൽ വെച്ച് നിൽക്കുന്നുണ്ട്. നമുക്കാണെങ്കിൽ അടി കൊള്ളുന്നുമില്ല. ഓക്കെ, വീണ്ടും അടി കഴിഞ്ഞ് ഓക്കെ, ഒരു എനിമിയും കൂടെ ചെല്ലുകൂടെയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ പക്കാ ഷോർട്ട് റേഞ്ച് ചെന്നിട്ട് എസ് യു ഡി വെച്ചിട്ട് വൺ ടാപ്പ് അടിച്ചിട്ടുണ്ട്. ഓക്കെ, വീണ്ടും മൂന്ന് എനിമീസും കൂടെ അലൈവാണ്. ഒരുത്തനാണെങ്കിൽ ആ ഒരു സൈഡിലുണ്ട്, അവൻ എവിടെയാണ് നിൽക്കുന്നതിൽ പിടുത്തല്ല. ഓക്കെ, ഒരുത്തനും കൂടി സ്പോട്ട്, ഇവനെ മിനിമം വെച്ചിട്ട് എടുക്കാം. ഓക്കെ, ലാസ്റ്റ് തോന്നല്ലേ മിനിമം ഓൺലി ഫൈറ്റ് ആക്കാന്ന് കരുതി. ഓക്കെ, ഇനി പൂയ പോവുകയാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല.
ഓക്കേസ് മുന്നിലാണെങ്കിൽ എമോ ഇല്ല, എന്താ പറ്റുന്ന എനിക്കും വലിയ പിടുത്തല്ല. എമോ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, മിക്കവാറും പണി കിട്ടും. ഒക്കെ എന്ന് വെച്ചാൽ ഒക്കെ ലൂട്ടിങ്ങൾ അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഓക്കെ രണ്ടിന് മീൻസ് കൂടി അലൈവ് ഉണ്ട്, ഒരുത്തരാണെങ്കിൽ ഞാൻ തപ്പിക്കൊണ്ട് നിൽക്കാം. എവിടെയാണെന്നും വലിയ പിടുത്തം കിട്ടുന്നില്ല. കയ്യിലാണെങ്കിൽ ഒരുപാട് ഗ്ലൂവാളുണ്ട്, ഇതൊക്കെ എവിടെ കൊണ്ട് ഇടും എന്നൊന്നും. ഓ വൈസ് അവനെ കണ്ടുപിടിച്ച്. കുറച്ചേരി ഇവനെ കളിപ്പിക്കാന്നുള്ള രീതിയിലാണ് ഞാൻ നോക്കുന്നത്. എന്തിലാണ് ഗ്ലൂവാളെ കുട്ടി പേടിപ്പിക്കാൻ ശേഷം പടക്കൊക്കെ പൊട്ടിക്കാച്ച് വണ്ടേപ്പ അടിച്ചിട്ട് അവനെയും കൂടെ നോക്കിയിട്ടിട്ടുണ്ട്. ഓക്കെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുന്ന വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വൈദ്യത്തിയാണ്. ഓക്കെ ബൈ.